സഖാക്കളെ, സുഹൃത്തുക്കളെ, സാമൂഹ്യ അനാചാരങ്ങളെ ഇല്ലാതാക്കി കേരളത്തെ ആധുനിക സമൂഹമാക്കി മാറ്റിയെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയാണ് സഖാവ് ടി കെ രാമകൃഷ്ണൻ. സഖാവ് ടി കെയെ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് 17 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ കേരള സമൂഹത്തിൻ്റെ മാറ്റങ്ങൾക്ക് നിർണായക സംഭാവനകൾ നൽകാൻ സഖാവ് ടി കെക്ക് സാധിച്ചിരുന്നു. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിലും കിസാൻ സഭയുടെ ദേശീയ നേതാവ് എന്ന നിലയിലും മികച്ച പാർലമെൻറ്റേറിയനായും സഖാവ് പ്രവർത്തിച്ചിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ യഥാർത്ഥ അർത്ഥം മനുഷ്യസ്നേഹമാണെന്ന് പ്രവർത്തനങ്ങൾ കൊണ്ട് തെളിയിച്ച നേതാവായിരുന്നു സഖാവ് ടി കെ. പാർട്ടി പ്രവർത്തകർക്കും നിരാലംബരായ അനേകം മനുഷ്യർക്കും ഏതു നേരത്തും ആശ്രയിക്കാൻ കഴിയുന്ന അത്താണിയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ആരോഗ്യമേഖല വിവിധ പ്രതിസന്ധി നേരിട്ട കാലത്ത് സഖാവ് ടി കെ മുന്നണി പോരാളിയായിരുന്നു. വസൂരിയും കോളറയും ഉൾപ്പെടെയുള്ള മഹാവ്യാധി പോലെ കേരളത്താകെ വേട്ടാടിയപ്പോൾ ഈ സമൂഹത്തിലെ ജനത ഒന്നാകെ പതറിപ്പോയിരുന്നു. ബ്രിട്ടീഷ് കോളനി വാഴ്ചയുടെ അന്ത്യകാലഘട്ടങ്ങളിൽ കേരള സമൂഹത്തെ വസൂരി വല്ലാതെ വേട്ടയാടിയിരുന്നു. അസുഖം ബാധിച്ചവരെ നിർഭയം തള്ളിക്കളയുന്ന ഒരു സാമൂഹ്യ സ്ഥിതി വരെ അക്കാലത്ത് ഉണ്ടായി. ആ ഘട്ടത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് രോഗികളെ സംരക്ഷിക്കാൻ പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ച നിരവധി കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടായിരുന്നു. അത്തരമൊരു അനുഭവത്തിൻ്റെ പിൻബലം സഖാവ് ടി കെക്ക് ലഭിക്കുകയുണ്ടായി. വസൂരി അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാലത്ത് അതിനെ തിരുത്താനുള്ള നടപടികളുമായി സഖാവ് ടി കെ മുന്നോട്ടേക്ക് പോയി. സ്വാതന്ത്ര്യത്തിനു മുൻപും സ്വാതന്ത്ര്യാനന്തരവുമുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ അനുഭവങ്ങളുടെ ശക്തമായ പിന്തുണ സഖാവ് ടി കെക്ക് ഉണ്ട്. വിദ്യാർത്ഥി പ്രസ്ഥാന പ്രവർത്തനത്തിലൂടെയാണ് സഖാവ് പൊതു രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. 1940കളിൽ തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിലെ പഠനകാലത്ത് വിദ്യാർത്ഥിയെന്ന നിലയിൽ അതിൻ്റെ നേതാവായി സഖാവ് മാറിയിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ സഖാവിനെ കോളേജിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. പിന്നീട് സഖാവ് ടി കെയുടെ പ്രവർത്തന സമ്മണ്ഡലം തൊഴിലാളികൾക്കിടയിലായിരുന്നു. കരിങ്കൽ തൊഴിലാളികളെയും വള്ളത്തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിച്ച് അതിൻ്റെ മുന്നണി പോരാളിയായി സഖാവ് പ്രവർത്തിച്ചു. തൊഴിലാളികളിൽ വർഗബോധം പ്രചരിപ്പിക്കാൻ സാംസ്കാരിക രംഗത്ത് സജീവമാകുന്നതിൽ അദ്ദേഹം വലിയ പങ്കുവഹിച്ചു. ചങ്ങമ്പുഴയുടെ വാഴക്കുലയും ഇ ഭാസ്കരൻ്റെ വയലാർ ഗർജിക്കുന്നു എന്ന കാവ്യവും കഥാപ്രസംഗ രൂപത്തിലാക്കി തൊഴിലാളികൾക്കിടയിൽ അവതരിപ്പിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പട്ടിണിയും പരിവട്ടവും പ്രമേയമാക്കിയ ഗ്രാമത്തകർച്ച എന്ന നാടകം അന്നത്തെ സമൂഹത്തിൻ്റെ പരിച്ഛേദമായിരുന്നു. നാടകം ബ്രിട്ടീഷ് ഗവൺമെൻറ് നിരോധിച്ചു. നിരോധനത്തിനിടയിലും ആ നാടകം ഒട്ടേറെ ഗ്രാമങ്ങളിൽ അരങ്ങേറി. നിരവധി നാടക പ്രവർത്തകർക്ക് ഊർജമാകുന്ന പ്രവർത്തനമായിരുന്നു സഖാവ് സംഘടിപ്പിച്ചത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ച സഖാവ് ടി കെ പിന്നീട് കോട്ടയം ജില്ലയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയുണ്ടായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമെന്ന നിലയിലും കേന്ദ്ര കമ്മിറ്റി അംഗമായും പാർട്ടിക്ക് കരുത്തു പകരുന്ന പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു. ജനാധിപത്യത്തെ വെല്ലുവിളിച്ച അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രൂപീകരിക്കപ്പെട്ട കേരള നിയമസഭയുടെ പ്രതിപക്ഷത്തെ നയിച്ചത് ടി കെ ആയിരുന്നു. 1980 രൂപീകരിക്കപ്പെട്ട നയനാർ മന്ത്രിസഭയിൽ ആഭ്യന്തരം, ഫിഷറീസ്, സഹകരണം, എക്സൈസ്, സാംസ്കാരിക വകുപ്പുകൾ സഖാവ് ടി കെ മികവാർന്ന നിലയിൽ കൈകാര്യം ചെയ്തു. ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യക്ഷമമായ ഭരണത്തിന് ആ കാലഘട്ടം പങ്കുവഹിച്ചു. ഏറ്റുമാനൂർ അമ്പലത്തിലെ വിഗ്രഹ മോഷണം അതിനുദാഹരണമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സഖാവ് ടി കെ ഉൾപ്പെടെയുള്ള സഖാക്കൾ നൽകുന്ന രാഷ്ട്രീയ അനുഭവങ്ങളുടെ കരുത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷം മുന്നോട്ടേക്ക് പോകുന്നത്. വികസനം മുന്നേറ്റത്തിൻ്റെ ജനകീയ മാതൃക സമ്മാനിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഭരണം മുന്നോട്ട് കുതിക്കുകയാണ്. രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ കേരളത്തിൻ്റെ വികസനം തടസ്സപ്പെടുത്താൻ വലതുപക്ഷ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ശക്തിയുക്തം എതിർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ ഗവൺമെൻറ്റും മാതൃകയായി മുന്നോട്ടേക്ക് പോകുന്നത്. ഇതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ അനുഭാവപൂർവമായ നിലപാട് കേരളത്തോട് കാണിക്കുന്നില്ല. ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വർഗീയ ശക്തികൾ ജനാധിപത്യത്തെ വേട്ടയാടുന്ന ഈ കാലത്ത് സഖാവ് ടി കെയുടെ ഓർമ്മകളെ മുന്നിൽ നിർത്തി കൂടുതൽ കരുത്തോടെ പൊരുതാൻ നമുക്ക് സാധിക്കണം. സഖാവ് ടി കെയെ സ്മരിക്കുന്ന ഈ കാലഘട്ടം അതിസങ്കീർണമായ
ദേശീയ രാഷ്ട്രീയമാണ് നാം അഭിമുഖീകരിക്കുന്നത്. നിലവിലുള്ള ഭരണഘടനയും മതനിരപേക്ഷ ഉള്ളടക്കവും ജനാധിപത്യ സംവിധാനം തന്നെയും തകർത്ത് ഹിന്ദുത്വ രാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് RSS ബി ജെ പിയും ഇന്ന് ഇന്ത്യയിലുടനീളം വിവിധ തലങ്ങളിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണം നടത്തുന്നത്. 2024 തിരഞ്ഞെടുപ്പിൽ BJP വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ അങ്ങനെ വരരുത് എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ വന്നാൽ 2025 RSS നൂറാം വാർഷികത്തോടുകൂടി ഇന്നത്തെ ഇന്ത്യ ഇല്ലാതാവുകയും ഒരു ഫാസിസ്റ്റ് ഇന്ത്യ രൂപം കൊള്ളുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. RSS നൂറാം വാർഷികം ആഘോഷപൂർവം ഈ തരത്തിലേക്ക് മാറ്റാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമവും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ഐക്യം തകർക്കത്തക്ക രീതിയിൽ ചർച്ച ചെയ്തു വരുന്ന ഏക സിവിൽ കോഡും പ്രാവർത്തികമാക്കുമെന്ന് BJP പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ സമ്പന്നരെ ഉയർന്ന സമ്പന്നന്മാരാക്കി ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി രൂപപ്പെടുത്താനാണ് മോഡി ഗവൺമെൻറ് ശ്രമിക്കുന്നത്. മറുഭാഗത്ത് ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇന്നിപ്പോഴും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാഷ്ട്രം ഇന്ത്യയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട സന്ദർഭത്തിൽ തീർച്ചയായും വലിയ ഒരു ജനവിഭാഗം ഇന്നും പട്ടിണിയും തൊഴിലില്ലായ്മയും കീറിക്കിടക്കാൻ ഇടമില്ലായ്മ ജീവിതത്തിൻ്റെ ഒരു സുരക്ഷിതത്വവും പറയാനാവാത്ത സാഹചര്യം ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരാണ് ഇന്ത്യയിൽ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രയാസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മുതലാളിത്ത പ്രതിസന്ധി. സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുക, ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കുക, സാമ്പത്തിക ജീവിതത്തിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദുക്കൾക്ക് എന്തോ ഒരു പുതിയ രാജ്യം വരാൻ പോവുകയാണ് എന്ന പ്രഖ്യാപനത്തിലൂടെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാനാണ് RSS അതുപോലെ തന്നെ BJP രാഷ്ട്രീയ ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി മതനിരപേക്ഷ ഇന്ത്യ തുടരണമെന്നാഗ്രഹിക്കുന്ന മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിരന്തരമായ പോരാട്ടം നടത്തുന്നതിൻ്റെ കേന്ദ്രഭൂമിയാണ് യഥാർത്ഥത്തിൽ കേരളം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിൽ ബദൽ സംവിധാനം മുന്നോട്ടേക്ക് വെച്ച് പോവുകയാണ്. അതിനെ തകർക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷവും ആ തരത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. UDFിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഒപ്പം നിൽക്കുന്നവർ ഉൾപ്പെടെ നിരവധി ആളുകൾ, UDFിൻ്റെ ഭാഗമായിട്ടുള്ള ജോണി നെല്ലൂരിനെ പോലുള്ള ആളുകൾ പുതിയ വ്യാഖ്യാനങ്ങളുമായി വർഗീയ ശക്തികൾക്ക് അനുകൂലമായിട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. AKNയുടെ മകൻ അനിൽ കെ ആന്റണി BJPയിലേക്ക് ചേർന്നു. നിരവധി ആളുകൾ ഇനിയിപ്പോഴും BJPയിലേക്ക് ചേരുന്നതിന് വേണ്ടി അതിൻ്റെ റിക്രൂട്ടിംഗ് സെൻ്ററായിട്ടാണ് KPCC പ്രസിഡൻറ്റിൻ്റെ കേന്ദ്രം എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു വരുന്നത് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം അദ്ദേഹം തന്നെയാണ്. കാരണം ഏത് നിമിഷവും RSS ആവാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും RSSന് എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട് എന്ന കാര്യം പരസ്യമായിട്ട് ജനങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യുകയും മാത്രമല്ല, ഞാൻ മാത്രമല്ല ജവഹർലാൽ നെഹ്റു കൂടി വർഗീയ ശക്തികൾക്ക് പ്രത്യേകിച്ച് RSSന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ള കള്ളം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു KPCC നേതൃത്വത്തിന് BJPയിലേക്കുള്ള ഒഴുക്കിനെ തടയാൻ സാധിക്കുന്നതല്ല. ആ രീതിയിൽ കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന BJPയെയും RSSനെയും പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് കൂടുതൽ കൂടുതൽ പകൽ വെളിച്ചം പോലെ ജനങ്ങൾക്ക് വ്യക്തമായി വരികയാണ്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ ഈ പശ്ചാത്തലത്തിൽ ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുത്തുകൊണ്ട് BJP വിരുദ്ധ വോട്ടുകൾ ഛിന്ന ഭിന്നമാവാതെ ആർക്കാണോ ജയിക്കാനാവുക ജയിക്കാൻ സാധിക്കുന്ന മണ്ഡലത്തിൽ ചേർന്ന് നിന്ന് മത്സരിക്കാൻ ആവശ്യമായ ബോധപൂർവമായ ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ കൈകാര്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. 37% മാത്രം പിന്തുണയുള്ള പാർട്ടിയാണ് BJP. 50%ത്തിലധികം വോട്ടുള്ള ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഇന്ത്യയിൽ BJPക്കുള്ളൂ. അത് കോൺഗ്രസുമായിട്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന സംസ്ഥാനം എന്ന രീതിയിൽ ഗുജറാത്താണ്.
കോൺഗ്രസിന്റെ ദുർബലതയിൽ നിന്നാണ് ബി ജെ പിക്ക് 50% വോട്ട് നേടാനായത് എന്നും ആ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ അംഗീകരിച്ച ഒരു സമീപനമായിരുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ഭരണം തുടർച്ച അവസാനിപ്പിക്കുന്നതിന് സാധിക്കണം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി ഓരോ സംസ്ഥാനങ്ങളിലെയും ബി ജെ പി വിരുദ്ധ പ്രസ്ഥാനങ്ങൾ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ വോട്ടുകൾ ചിന്ന ഭിന്നമാവാതെ ഏകോപിതമായി മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കുമ്പോഴാണ് ഈ ഇന്ത്യയിൽ ബി ജെ പി വിരുദ്ധ ശക്തികൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനാവുക. ആ കാര്യങ്ങൾ ഇന്നത്തെ ഇന്ത്യ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സഖാവ് ടി കെയെ നമ്മൾ സ്മരിക്കുന്നത്. ടി കെയുടെ സ്മരണ മതവർഗീയ ശക്തികൾക്കെതിരായ പോരാട്ടത്തിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി പൊരുതുന്ന ശക്തികൾക്ക് ഊർജ്ജം നൽകുന്ന ഒന്നായിരിക്കും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.